ഓരോ വർഷം കഴിയുന്നതിനനുസരിച്ച് ഭൂമിയെക്കുറിച്ചുള്ള വ്യത്യസ്തമായ വാർത്തകളാണ് പുറത്തു വരാറുള്ളത്. അതിൽ പ്രധാനം ഭൂമിയുടെ നിലനിൽപ്പിനെ ബാധിക്കുന്ന തരത്തിലുള്ള വാർത്തകളാണ്. അതാണ് നാം ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കാറുള്ളത്. ഈ അടുത്തിടെ വന്ന ഒരു വാർത്തയായിരുന്നു ബെന്നു എന്ന ചിഹ്നഗ്രഹം ഭൂമിയെ ലക്ഷ്യം വയ്ക്കുന്നു എന്നുള്ളത്. കൂടാതെ ബെന്നുവിനെ കുറിച്ച് നിരവധി വിശദ വിവരങ്ങളും പുറത്തു വന്നിരുന്നു. നിങ്ങളോട് പങ്കുവയ്ക്കാൻ പോകുന്നത് ബെന്നു ഭൂമിയിൽ എന്ന് എത്തും, എന്തൊക്കെ ആഘാതം സംഭവിക്കും എന്നതിനെക്കുറിച്ചാണ്. നമസ്കാരം, ഞാൻ ആരതി. ചിഹ്നഗ്രഹങ്ങളെക്കുറിച്ച് പല വാർത്തകളും പുറത്തു വന്നിരുന്നു. എന്നാൽ ഈ അടുത്തിടെയായി ചർച്ച ചെയ്ത ഒരു ചിഹ്നഗ്രഹമായിരുന്നു ബെന്നു ചിഹ്നഗ്രഹം. ഇത് ഭൂമിയിൽ എത്തിയാൽ ഉണ്ടാകുന്ന നാശനഷ്ടങ്ങൾ ചിന്തിക്കാൻ പോലും സാധിക്കില്ല എന്നതാണ് വാസ്തവം. ഭൂമിയെ താരതമ്യം ചെയ്ത് നോക്കുമ്പോൾ വളരെ ചെറിയൊരു ഗ്രഹമാണ് ബെന്നു. എന്നാൽ 22 ആറ്റം ബോംബുകളുടെ ശക്തിയോടെ ബെന്നു എന്ന ചിഹ്നഗ്രഹം ഭൂമിയിൽ ഇടിച്ചേക്കാമെന്ന് ഗവേഷകരുടെ കണ്ടെത്തലുണ്ടായി. ബെന്നു ഭൂമിയെ ഇടിക്കാനുള്ള സാധ്യത 2700 വെറും 1 മാത്രമാണെങ്കിലും ബെന്നുവിനെ നിസ്സാരക്കാരനായി കണക്കാക്കാനാകില്ല. ഭൂമിയിൽ നിന്ന് 200 ദശലക്ഷം മൈൽ അകലെയുള്ള ബെന്നുവിന് 450 കോടി വർഷം പഴക്കമുണ്ടെന്ന് കരുതുന്നു. ഒരു ചിഹ്നഗ്രഹം ഇതേ തീയതിയിൽ ഭൂമിക്ക് നേരെ പാഞ്ഞെടുക്കുമോ? 22 ആണവ ബോംബുകൾ ഒരുമിച്ച് പൊട്ടുന്ന സ്ഫോടക ശേഷിയുള്ള ഇത് ഭൂമിയിൽ പതിക്കുമോ? ഇങ്ങനെ ഒരു സംഭവം നടക്കാൻ വലിയ സാധ്യത ഒന്നുമില്ല. എന്നാൽ വളരെ നേരിയ ഒരു സാധ്യത ഉണ്ടെന്നും പറയേണ്ടി വരും. 2700 ഒന്ന് എന്ന സാധ്യത മാത്രമാണ് പറയാൻ കഴിയുക. ബെന്നു എന്ന ചിഹ്നഗ്രഹമാണ് ഇതിലെ വില്ലൻ. ബെന്നു എന്ന ചിഹ്നഗ്രഹത്തിലെ പേരിന് പിന്നിലെ രഹസ്യം എന്താണ്? എപ്പോഴെങ്കിലും അതിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? പ്രാചീന ഈജിപ്ഷ്യൻ വിശ്വാസത്തിലെ ഒരു പക്ഷി ദേവതയുടെ പേരാണ് ബെന്നു. പുനർജന്മത്തിൻ്റെ ചിഹ്നമായി കരുതപ്പെടുന്ന ഈ മിത്തോളജിക്കൽ പക്ഷിയാണ് ഗ്രീക്ക് വിശ്വാസത്തിലെ ഫീനിക്സ് തുടങ്ങിയ സങ്കല്പങ്ങൾക്ക് കാരണമായതെന്ന് കരുതപ്പെടുന്നു. 1999 സെപ്റ്റംബറിലാണ് ബെന്നു ചിഹ്നഗ്രഹം ശാസ്ത്രജ്ഞർ കണ്ടെത്തിയത്. 2016 ഒസിരിസ് റെക്സ് ബെന്നുവിൽ നിന്നും സാമ്പിളുകൾ ശേഖരിച്ച് ഭൂമിയിലേക്ക് തിരികെ കൊണ്ടുവരാനായി യാത്ര തുടങ്ങിയത്. 2020 ഒസിരിസ് ബെന്നുവിന് സമീപമെത്തിയത്. ബെന്നു 1.2 വർഷം കൊണ്ടാണ് സൂര്യനെ ചുറ്റുന്നത്. 492 മീറ്റർ വ്യാസമുള്ള ബെന്നുവിന് എംപയർ സ്റ്റേറ്റ് ബിൽഡിങ്ങിനോളം വലുപ്പമുണ്ട്. നാസയുടെ ഒസിരിസ് റെക്സ് പേടകം 2021 ബെന്നുവിൻ്റെ ഉപരിതലത്തിൽ ഇറങ്ങി പഠനങ്ങൾ നടത്തിയിരുന്നു. 1999 ബെന്നുവിനെ കണ്ടെത്തിയത്. എല്ലാ 6 വർഷം കൂടുമ്പോഴും ബെന്നു ഭൂമിക്കരികിലൂടെ കടന്നു പോകുന്നു. ബെന്നുവിൽ നിന്ന് ശേഖരിച്ച പാറയുടെ സാമ്പിളുമായി ഒസിരിസ്-റെക്സ് പേടകം വരുന്ന ഞായറാഴ്ച ഭൂമിയിൽ ലാൻഡ് ചെയ്യുകയും ചെയ്യും. മിഷനിൽ നിന്നുള്ള കണ്ടെത്തലുകൾ ബെന്നുവും ഭൂമിയും തമ്മിലുള്ള കൂട്ടിയിടി ഒഴിവാക്കാൻ സഹായിച്ചേക്കുമെന്നാണ് ഗവേഷകരുടെ കണ്ടെത്തൽ. ഇതേവരെ 1,000,000+ ചിഹ്നഗ്രഹങ്ങളെ നാസ കണ്ടെത്തിയിട്ടുണ്ട്. ഇതിൽ അടുത്ത 100 വർഷത്തിനിടെ ഭൂമിക്ക് ഭീഷണി ഉയർത്തുന്ന തരത്തിലെ ചിഹ്നഗ്രഹങ്ങളിലൊന്നാണ് നാസയുടെ നിഗമനം. എന്നാൽ 2013 റഷ്യയിലെ ചെല്യാബിൻസ്കിൽ പതിച്ച പോലെ ഒരു ഉൽക്കാപതനം 100 വർഷത്തിൽ ഒന്നോ രണ്ടോ തവണ സംഭവിക്കാമെന്ന് ഗവേഷകർ പറയുന്നു. അന്ന് ഉൽക്ക അന്തരീക്ഷത്തിൽ വെച്ച് പൊട്ടിച്ചെറിച്ചിരുന്നു. 1,000+ പേർക്ക് പൊള്ളലേറ്റു. അതേസമയം ഭാവിയിൽ ഏതെങ്കിലും ചിഹ്നഗ്രഹം ഭൂമിക്ക് നേരെ വന്നാൽ അതിനെ വഴിതിരിച്ചു വിടാനുള്ള വിദ്യ ശാസ്ത്രലോകം കഴിഞ്ഞ വർഷം വിജയകരമായി പരീക്ഷിച്ചിരുന്നു. കൈനറ്റിക് ഇമ്പാക്റ്റർ സാങ്കേതിക വിദ്യയിലൂടെ ഭൂമിക്ക് നേരെ വന്നേക്കാവുന്ന ചിഹ്നഗ്രഹത്തിൻ്റെ സഞ്ചാരപഥം വ്യതിചലിപ്പിക്കാമെന്ന് നാസ വിക്ഷേപിച്ച ഡബിൾ ആസ്ട്രോയിഡ് റീഡയറക്ഷണൽ ടെസ്റ്റ് അഥവാ സ്റ്റാർട്ട് പേടകം തെളിയിച്ചു. കഴിഞ്ഞ സെപ്റ്റംബറിൽ ഭൂമിയിൽ നിന്ന് 110,000 കിലോമീറ്റർ അകലെ DD MOS എന്ന ചിഹ്നഗ്രഹത്തിന് ചുറ്റും കറങ്ങുന്ന ഡൈമോർഫസ് എന്ന ചെറു ചിഹ്നഗ്രഹത്തിലേക്ക് പേടകം ഇടിച്ചിറങ്ങി. പലവിധം ദുരന്തങ്ങൾക്ക് നാം സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. എന്നാൽ ഒരു ചിഹ്നഗ്രഹം വരുത്തിവെക്കുന്ന വിനാശത്തെപ്പറ്റി ചിന്തിക്കാൻ കൂടി കഴിയാത്ത ഒന്നാണ്. എന്നാൽ 6.5 കോടി വർഷങ്ങൾക്ക് മുമ്പ് ഇതുപോലൊരു ചിഹ്നഗ്രഹം ഇടിച്ചതിൻ്റെ ആഘാത ഫലമായാണ് ദിനോസർ ഭൂമുഖത്തു നിന്ന് തന്നെ ഇല്ലാതാകുന്നത്. ഇതിനേക്കാൾ ഇരട്ടി വലുപ്പമുള്ള ഒരു വിനാശകാരി പതിച്ചാൽ എന്താകും സ്ഥിതി എന്നത് ഊഹിക്കാൻ സാധിക്കില്ല. ഭാവിയിൽ ഭൂമിയെ ചിഹ്നഗ്രഹ ആക്രമണത്തിൽ നിന്നും രക്ഷിക്കാൻ പ്ലാനറ്ററി ഡിഫൻസ് എന്ന മേഖല തന്നെ ഇപ്പോൾ പ്രചാരത്തിലായി വരുന്നുണ്ട്. ഈ മേഖലയുടെ ശ്രദ്ധമായ ആദ്യ കാൽവയ്പ്പാണ് ഡാർട്ട്. നിലവിൽ ബെന്നുവിൻ്റെ പതനത്തെ തടയുവാനും അതുവഴി ഉണ്ടാകുന്ന നാശത്തെ നേരിടാനും ഉള്ള പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നുണ്ട്.